മക്കൾ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാവില്ലേ നിങ്ങളുടെ മക്കൾക്ക് നല്ല തൊഴിലും പ്രവാസത്തിനും ഗൾഫിലേക്ക് പോകാൻ കഴിയുമോ നിങ്ങൾക്ക് ഈ പാർട്ടിയിൽ നിന്ന് മക്കളെ പിന്മാറ്റിക്കൂടിയെന്ന് പോലീസ് എസ് ടി പിക്കെതിരെ ക്യാമ്പയിൻ നടത്തുകയാണ് അന്വേഷിച്ചു പോകുന്ന പോലീസ് ഉദ്യോഗസ്ഥർ സുബൈർ വധത്തിൽ മൂന്ന് പ്രതികളെ മാത്രം ചുരുക്കിക്കൊണ്ട് ആർ എസ് എസിന് വേണ്ടി തിരക്കഥ എഴുതുകയാണ് പാലക്കാട് പോലീസ് ഉദ്യോഗസ്ഥർ ആർ എസ് എസ് പോലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ ആർ എസ് എസിനെ പോലും അവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തിരക്കഥയാണ് പോലീസുകാര് സുബൈർ സാഹിബിന്റെ കേസിൽ എഴുതിയിരിക്കുന്നത് ഇത് ആർ എസ് എസിന് കൂടുതൽ ആക്രമണം നടത്തുന്നതിന് പ്രോത്സാഹനമാകുകയാണ് ചെയ്യുക പോലീസിന്റെ ഈ തിരക്കഥ ഗൂഢാലോചകരെ അന്വേഷിക്കാത്തത് വാഹനം കൊടുത്തുവിട്ട ആളുകളെ അന്വേഷിക്കാത്തത് ആയുധം നൽകിയ വീട് പോലും റെയ്ഡ് ചെയ്യാത്തത് ഇത് കേരളത്തിലെ ആർ എസ് എസ് ക്രിമിനലുകൾക്ക് ആലപ്പുഴ ജില്ലയില് മിനിഞ്ഞാന്ന് രാത്രിയാണ് പാർട്ടിയുടെ മണ്ഡലം വൈസ് പ്രസിഡന്റും മണ്ണഞ്ചേരി പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് അംഗവുമായ നവാസ് നൈനാനെ ആയുധവുമായി ആർ എസ് എസുകാർ പോയിട്ട് കൊന്നുകളയാൻ ശ്രമിക്കുകയാണ് ഞങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഷാന് കഴിഞ്ഞ ഡിസംബറിലാണ് കൊല ചെയ്യപ്പെട്ടത് അദ്ദേഹത്തെ കൊല ചെയ്തതിന് 100 മീറ്റർ അകലെ മാത്രമാണ് അതേ പ്രദേശത്ത് നിന്ന് ഞങ്ങളുടെ ഗ്രാമപഞ്ചായത്ത് അംഗത്തെ ഒരു ജനപ്രതിനിധിയെ കൊല്ലാൻ വീണ്ടും ആർ എസ് എസുകാർ ആയുധവുമായിട്ട് പോകുന്നത് ആർ എസ് എസിനെ രക്ഷിക്കാൻ പോലീസ് ഉണ്ട് എന്ന് ആർ എസ് എസിന്റെ ഗൂഢാലോചകരെ ഒരു കാരണവശാലും പിടിക്കില്ലെന്ന ഉറപ്പില് പോലീസ് സംരക്ഷിക്കുമെന്ന ഉറപ്പാണ് ആ പ്രചോദനമാണ് വീണ്ടും ആയുധവുമായിട്ട് ആലപ്പുഴ ജില്ലയിലേക്ക് എത്താൻ ആർ എസ് എസ് ക്രിമിനലുകളെ പ്രേരിപ്പിച്ചു ഉത്തരേന്ത്യയില് രാമനവമി ആഘോഷവുമായി ബന്ധപ്പെട്ട് അതുപോലെ ഹനുമാൻ ജയന്തി ആഘോഷവുമായി ബന്ധപ്പെട്ട് മധ്യപ്രദേശിലെ കർഗോനിലും അതുപോലെ ദില്ലിയിലെ ജഹാംഗീർപുരിയിലും തുടങ്ങിയിട്ട് 7 സംസ്ഥാനങ്ങളില് ആയുധധാരികളായി വാളും കുന്തവും മഴുവും തോക്കും എന്തിക്കൊണ്ട് ആർ എസ് എസുകാര് സംഘപരിവാര പ്രവർത്തകരെ ജയ് ശ്രീറാം മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങൾ തിങ്ങി താമസിക്കുന്ന ഗല്ലികളിലൂടെ പ്രകടനമായി പോവുകയും ഈ റംസാൻ മാസത്തിൽ ഇഫ്താറിന്റെ സമയത്ത് പോലും ഘോരഘോരം മുദ്രാവാക്യം മുഴക്കി ആക്രോശിച്ച് ജയ് ശ്രീറാം വിളിച്ചു പോകുമ്പോ പള്ളികൾ ആക്രമിക്കപ്പെടുകയും കച്ചവട സ്ഥാപനങ്ങൾ ആക്രമിക്കപ്പെടുകയും സ്ത്രീകളും കുട്ടികളും ആക്രമിക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായപ്പോ ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ ഒരുമിച്ച് നിന്ന് ശബ്ദമുയർത്താൻ തുടങ്ങി അവർ മുദ്രാവാക്യം വിളിക്കാൻ തുടങ്ങി കല്ലേറും വടികൊണ്ടുള്ള ഏറും ഒക്കെ തടയുകയും ചെറുത്തുനിൽപ്പ് പ്രകടമാക്കുകയും ചെയ്തപ്പോ മോദിയുടെ ഇന്ത്യയിൽ വർത്തമാനകാലത്ത് നമ്മൾ കാണുന്നതാണ് ജഹാംഗീർപുരിയില് കലാപകാരികൾ പിൻവാങ്ങിയ ഉടനെ തന്നെ അധികൃതർ പോലീസുമായി വന്നിട്ട് ന്യൂനപക്ഷ സമുദായ അംഗങ്ങൾ താമസിക്കുന്ന വീടുകളും അവരുടെ കച്ചവട സ്ഥാപനങ്ങളും ഒക്കെ തകർത്തു കളയുകയാണ് മധ്യപ്രദേശിലെ കർഗോലിൽ അവിടത്തെ ആഭ്യന്തരമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തപ്പോൾ അദ്ദേഹം തന്നെ പറയുകയാണ് കല്ലെറിഞ്ഞവരുടെ വീടുകളൊക്കെ കൽക്കൂമ്പാരമാക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ന്യൂനപക്ഷ സമുദായ അംഗങ്ങളുടെ വീടുകൾ നിയമവിരുദ്ധമായിട്ട് അവരുടെ കച്ചവട സ്ഥാപനങ്ങളൊക്കെ തകർത്തു കളയുകയാണ് ഇത് ഇന്ത്യയിൽ പറയുന്നത് ആർ എസ് എസിന് ഒരു പ്രത്യേക അവകാശം വകവെച്ചു കൊടുക്കേണ്ടതുണ്ടെന്നാണ് അവർക്ക് കലാപം നടത്താൻ അവർക്ക് ജയ് ശ്രീറാം മുഴക്കി ആളുകളെ കൊല ചെയ്യാൻ കൊള്ളയടിക്കാൻ കൊള്ളിവെപ്പ് നടത്താൻ അവർക്കൊരവകാശമുണ്ട് ആ അവകാശത്തെ ചോദ്യം ചെയ്തുകൂടായ്മ
ആ അവകാശത്തെ ചോദ്യം ചെയ്യുമ്പോൾ ആ അവകാശത്തിനെതിരെ ചെറുകിടക്കുമ്പോൾ അതിനെതിരെ ചെറുത്തുനിൽപ്പുണ്ടാകുമ്പോൾ അതിനെതിരെ ഉച്ചത്തിൽ ശബ്ദിക്കുമ്പോൾ അധികൃതർ തന്നെ പോലീസുമായി വന്നിട്ട് ആ ഭാഗത്തുള്ള യുവാക്കളെ മുഴുവനും പിടിച്ച് ജയിലിലിടുന്നു. അവിടെയുള്ള ന്യൂനപക്ഷ സമുദായ അംഗങ്ങളുടെ കടകളും വീടുകളും കല്ലെറിഞ്ഞു എന്ന് പറഞ്ഞ് തകർക്കുന്നു. അങ്ങനെ ചെയ്യുന്ന ഉത്തരേന്ത്യൻ പോലീസിനെ നാണിപ്പിക്കുന്ന രീതിയിലാണ് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ പോലീസ്. പോലീസിലെ സംഘപരിവാര ബാധയേറ്റ ചിലർ, കേരള പോലീസിലെ എല്ലാവരും ഞങ്ങൾ കുറ്റം പറയുന്നില്ല, കേരള പോലീസിനകത്ത് RSS ശാഖയുണ്ട്, സെല്ല് പ്രവർത്തിക്കുന്നുണ്ടെന്ന് ശോഭാ സുരേന്ദ്രൻ ചാനൽ ചർച്ചക്കിടയിലാണ് പരസ്യമായി പറഞ്ഞത്. പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഇടതുപക്ഷത്തിന്റെ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു പോലീസില് RSSന് സ്വാധീനമുണ്ടെന്ന്. ഇടതുപക്ഷ നേതാവ് ആനുരാജ പറയുന്നു പോലീസിൽ RSSന് സ്വാധീനമുണ്ടെന്ന്. അങ്ങനെയുള്ള കേരള പോലീസ് ഉത്തരേന്ത്യയിൽ പോലീസ് എന്താണോ ചെയ്യുന്നത് സംഘപരിവാരത്തിന് വേണ്ടിയിട്ട്, ഇന്ന് കേരളത്തില് RSSന് വേണ്ടി തിരക്കഥ എഴുതി അവർക്ക് വേണ്ടി വിടുവേല ചെയ്യുകയാണ് കേരള പോലീസിലെ സംഘപരിവാര ബാധയേറ്റ ചില ആളുകൾ ചെയ്യുന്നത്. കേരളത്തില് സംഘപരിവാരം കാസർഗോഡ് റിയാസുദ്ദീൻ മൗലവിയെ കൊന്നുകളഞ്ഞത് അദ്ദേഹം പള്ളിക്കുള്ളിൽ കിടന്നുറങ്ങുമ്പോഴാണ്. അദ്ദേഹം കർണാടക സ്വദേശിയാണ്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ച് ഏതെങ്കിലും ഒരു കേസിലോ മറ്റോ പ്രതി ചേർക്കപ്പെട്ട ആളല്ല അദ്ദേഹം. കൊടക് ജില്ലയിലുള്ള അദ്ദേഹത്തെ നിഷ്ഠൂരമായി കൊന്നത് വർഗീയ കലാപം ലക്ഷ്യമിട്ടാണ്. 7 വയസ്സുള്ള ഫഹദ് എന്ന ഒരു വിദ്യാർത്ഥിയെ മദ്രസയിൽ പോകുമ്പോൾ കഴുത്തറുത്ത് കൊന്നത് വർഗീയ കലാപം ലക്ഷ്യമിട്ടാണ്. കൊടിഞ്ഞിയിലെ ഫൈസല് മതപരിവർത്തനം നടത്തിയതിന്റെ പേരിൽ അദ്ദേഹത്തെ നിഷ്ഠൂരമായി കൊന്നുകളഞ്ഞത് വർഗീയ കലാപം ലക്ഷ്യമിട്ടാണ്. കോടതി വളപ്പിലിട്ടാണ് ചിരുതയെന്ന ആമിനക്കുട്ടിയെ കൊന്നു തള്ളിയത്. ഇങ്ങനെ ധാരാളം കൊലപാതകങ്ങൾ കേരളത്തിൽ വർഗീയ കലാപം ലക്ഷ്യമിട്ട് RSSഉം സംഘപരിവാരത്തിന്റെ അനുബന്ധ സംഘടനകളും കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. അവർക്ക് ആ അവകാശം വകവെച്ച് കൊടുക്കണമെന്നാണ് കേരളത്തിലെ പോലീസിലെ സംഘിബാധയേറ്റ ചിലരുടെ അഭിപ്രായം. ആ അവകാശം വകവെച്ച് നൽകാൻ ഞങ്ങൾക്കാവില്ല. കേരള പോലീസ് ഇപ്പൊ നടപ്പിലാക്കുന്ന, അന്വേഷണത്തിന്റെ പേരിൽ നടപ്പിലാക്കുന്ന ഈ ഇരട്ട നീതി അവസാനിപ്പിക്കേണ്ടതുണ്ട്. കേരള പോലീസ് സുതാര്യമായും നിയമവാഴ്ചക്കുള്ളിൽ നിന്നുമാണ് പ്രവർത്തിക്കേണ്ടത്. കുറ്റം ചെയ്തവരെ ശിക്ഷിക്കേണ്ടത് കോടതിയാണ്. കുറ്റം ചെയ്യുന്നവർക്കെതിരെ FIR ഇട്ട് കോടതിയിൽ എത്തിക്കുകയാണ് പോലീസിന്റെ ഉത്തരവാദിത്വം. ഏകപക്ഷീയമായി RSSന് വേണ്ടി പ്രവർത്തിക്കുകയല്ല പോലീസ് ചെയ്യേണ്ടത്. RSSന് വേണ്ടി തിരക്കെഴുതി എഴുതുന്ന പോലീസ് കേരളത്തിലെ RSSന് കൂടുതൽ കലാപവും കൊള്ളയും കൊള്ളിവെപ്പും കൊലപാതകവും നടത്താൻ പ്രചോദനമാകുകയാണ് ചെയ്യുക. ഇത് അത്യന്തം അപകടകരമാണ്. അതുകൊണ്ട് തന്നെ പാലക്കാട് ജില്ലയിലെ പോലീസ് ഉദ്യോഗസ്ഥർ, RSSന് വേണ്ടി പണിയെടുക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ, അവരുടെ നയം മാറ്റുകയും സുതാര്യവും സത്യസന്ധവുമായ അന്വേഷണം നടത്തുകയും ചെയ്യുക. സുബൈർ സാഹിബിന്റെ വധത്തിലെ മുഴുവൻ ഗൂഢാലോചകരെയും പുറത്തു കൊണ്ടുവരികയും ആയുധങ്ങൾ കൊടുത്ത വീട് റെയ്ഡ് ചെയ്യുകയും വാഹനം കൊടുത്തയാൾക്കെതിരെ KCR ചെയ്യുകയും അതിന്റെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരികയും ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ പോലീസിന്റെ ഈ ഇരട്ട സമീപനത്തിനെതിരായി, ഈ ഇരട്ട നീതിക്കെതിരായിട്ട് ഞങ്ങള് കേരളത്തിലെമ്പാടും സമാന മനസ്കരയൊക്കെ അണിനിരത്തിക്കൊണ്ട് ബഹുജന പ്രക്ഷോഭത്തിന് പാർട്ടി നേതൃത്വം നൽകും. അതുകൊണ്ട് അടിയന്തരമായി ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നത്, പക്ഷേ പോലീസിനെ ഭരിക്കുന്നത് RSS ആണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പില് രാജ്യത്ത് നമ്മുടെ കേരള സംസ്ഥാനത്തെ തിരഞ്ഞെടുപ്പിനെ തന്നെ അട്ടിമറിക്കാൻ വേണ്ടി 400 കോടി രൂപയാണ് കള്ളപ്പണമായിട്ട് KSുരേന്ദ്രൻ ഒടുക്കിയത്. കൊടകരയിലെ കള്ളപ്പണ റോബറി കേസിലെ
കുറ്റപത്രത്തിൽ സുരേന്ദ്രന്റെ പേര് പറയുന്നുണ്ട്, പക്ഷേ കേന്ദ്ര അന്വേഷണ ഏജൻസികളൊന്നും സുരേന്ദ്രനെ തേടി വന്നിട്ടില്ല. 400 കോടി രൂപ ജനാധിപത്യത്തെ അട്ടിമറിക്കാൻ ചെലവഴിച്ചവരാണ് ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ. സുരേന്ദ്രനാണ് അതിന് തലപ്പത്ത് നിൽക്കുന്നതെന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നതാണ്. ഒരു നിയമസഭാംഗം പോലുമില്ലാത്ത കേരളത്തിൽ പോലീസിനെ RSS നിയന്ത്രിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഇടതുപക്ഷത്തിന് അപമാനമാണെന്ന് ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ തിരിച്ചറിയേണ്ടതുണ്ട്. പോലീസിന്റെ ഈ ഇരട്ട നീതിക്കെതിരായി, പോലീസിന്റെ ഈ സമീപനത്തിനെതിരായി, ഏകപക്ഷീയമായ കേസന്വേഷണത്തിനെതിരായി, പക്ഷപാതപരമായ നിലപാടിനെതിരായിട്ട് പാർട്ടി കേരളത്തിലെമ്പാടും ജനകീയ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകും. അനിവാര്യമെങ്കില് നിരോധാജ്ഞ ലംഘിച്ച് പാലക്കാട് തെരുവിലിറങ്ങാൻ പാർട്ടി പ്രവർത്തകർ നിർബന്ധിതമാകുമെന്നാണ് പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരെ ഞങ്ങൾ നിങ്ങളോട് പറയുന്നു. സാധാരണ ഈ പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം എന്നൊക്കെയാണ് പറയാ. നിങ്ങൾക്കിപ്പോ അതും പറയാൻ പറ്റില്ല. അപ്പൊ എന്താണ് ഇതിനൊരു പരിഹാരമായിട്ട് നിങ്ങൾ കാണുന്നത്? നമ്മുടെ രാജ്യത്ത് വ്യത്യസ്ത സംസ്ഥാനങ്ങളിൽ നിന്ന് അപേക്ഷിച്ച്, മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് പോലീസ് സംവിധാനം വളരെ ശക്തമാണ്. പോലീസിലെ നിലവിലെ സുതാര്യമായി അന്വേഷണം നടത്താൻ കഴിവും പ്രാപ്തിയും അന്വേഷണ മികവുമുള്ള ധാരാളം ഉദ്യോഗസ്ഥരുണ്ട്. അത്തരം ഉദ്യോഗസ്ഥരെ സർക്കാർ ഇടപെട്ട് ഇത്തരം കേസന്വേഷണം ഏൽപ്പിക്കുകയാണ് വേണ്ടത്. സംഘപരിവാരത്തോട് ആഭിമുഖ്യം കാണിക്കുന്ന ഉദ്യോഗസ്ഥരെ ഇത്തരം കേസുകളിൽ നിന്ന് മാറ്റി നിർത്തുകയാണ് സർക്കാർ ചെയ്യേണ്ടത്. അത് സർക്കാർ ചെയ്യേണ്ട പണിയാണ്. അന്വേഷണ ഉദ്യോഗസ്ഥരെ മാറ്റണം, അതാണ് ആവശ്യം. സുബൈർ സാഹിബിന്റെ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ പക്ഷപാതപരമായിട്ടാണ് പെരുമാറുന്നത്. ഓരോ ദിവസവും മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടല്ലോ. 3 പ്രതികളിൽ ഒതുക്കുകയാണ് ചെയ്തത്. എന്തുമാത്രം പരാതികള് ഇവിടത്തെ പാർട്ടി പ്രവർത്തകര് ഈ കൊലപാതകത്തിന് മുമ്പ് പോലീസിന് കൊടുത്തിട്ടുണ്ട്. സംഘർഷത്തിന് സാധ്യതയുണ്ട്, കലാപകാരികൾ ഒരുങ്ങുന്നുണ്ട്, അതിനൊന്നും പോലീസ് അന്വേഷണം നടത്തിയിട്ടില്ല. RSSന് അനുകൂലമായ നിലപാടാണ് പോലീസ് സ്വീകരിക്കുന്നത്. ശ്രീനിവാസ വധക്കേസുമായി ബന്ധപ്പെട്ട് ഈ പ്രതികളെ പിടിക്കുന്നത് പള്ളിയിൽ നിന്നാണ്. അതിന് ഈ ശംഖുവാരത്തോട് പള്ളി ഉപയോഗിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഈ മണ്ണൂർ ഭാഗത്ത് ഒരു മക്കാമിനോട് ചേർന്നുള്ള പള്ളി ഉപയോഗിച്ചിട്ടുണ്ട്. ഈ വധക്കേസിലെ പ്രതികളെ ഒളിപ്പിക്കാനും അവിടെയുള്ള തൊണ്ടി മുതലൊക്കെ ഈ പള്ളി ഉപയോഗിക്കുന്നത് ശരിയാണോ? ആരാധനാലയങ്ങളില് ഈ റംസാൻ മാസത്തില് സാധാരണഗതിയിൽ 24 മണിക്കൂറും വിശ്വാസികൾ ആരാധനയുമായി ബന്ധപ്പെട്ട് ആരാധനാലയങ്ങളിൽ ഉണ്ടാവും. ആരൊക്കെയാണ് പള്ളിയിൽ വരുന്നത്, പള്ളിയിലെ മൗലവിയോ നടത്തുകാർക്കോ ധാരാളം ആളുകൾ വരും. എല്ലാ ആളുകളെയും തിരിച്ചറിയാൻ കഴിഞ്ഞോളൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലും പള്ളിയിൽ കയറിയതിന്റെ പേരിലായിരിക്കും അത്തരം അറസ്റ്റുകളും നടന്നത്. ഇമാമിനായി എന്നെ അറസ്റ്റ് ചെയ്തത് ഞങ്ങൾ മനസ്സിലാക്കുന്നത് മതിലുചാടിക്കിടന്ന പോലീസ് മതിരി ചാടി കിടന്നതിന് ഇമാമു ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് ഇമാമിനെ അറസ്റ്റ് ചെയ്തതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അല്ലാതെ ഈ കൊലപാതകവുമായി ഏതെങ്കിലും രീതിയിൽ ബന്ധമുള്ളതിന്റെ പേരിലല്ല. അന്വേഷണ ഉദ്യോഗസ്ഥർ പള്ളിയില് അവിടുത്തെ ഇമാമു പ്രതിയെ ഒളിപ്പിച്ചു, അതോടൊപ്പം തന്നെ ഫോണ് പ്രതിയുടെ ഫോൺ അവിടെ സൂക്ഷിച്ചു എന്നുള്ളതൊക്കെയാണ് പോലീസ് പറയുന്നത്. ഈ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? പ്രതികൾ ആരെങ്കിലും പ്രതിചേർക്കപ്പെട്ടവരാരെങ്കിലും പള്ളിയിൽ ഒരു ഫോൺ വെച്ചാൽ ആ ഇമാം എങ്ങനെയാണ് പ്രതിചേർക്കപ്പെടുന്നത്? പോലീസ് ബോധപൂർവം അതിനെ പള്ളിയുമായി ബന്ധപ്പെടുത്തുകയാണ്. ആയുധം കൊടുത്തയച്ച സജിത്തിന്റെ ഭാര്യയെ ചോദ്യം ചെയ്യാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടില്ല. സഞ്ജിത്തിന്റെ വീട്ടിൽ നിന്നാണ് ആയുധം പിടിച്ചത്. അവിടെ റെയ്ഡ് ചെയ്യാൻ പോലീസ് തയ്യാറായിട്ടില്ല. പള്ളിയിലേക്ക് അതിക്രമിച്ചു കടന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ചോദ്യം ചെയ്ത ഒരു മൗലവിയാണ് അന്യായമായി പോലീസ് ഇതിൽ കേസിൽ ചേർത്തിട്ടുള്ളത്. ഇതൊക്കെ ഏകപക്ഷീയമായിട്ടുള്ള ഒരു തിരക്കഥയുടെ ഭാഗമായിട്ടാണ്. എന്തുകൊണ്ടാണ് സുബൈറിന്റെ കേസ് പോലീസ് അന്വേഷിക്കാത്തത്? സുബൈറിന്റെ കേസ് അന്വേഷണം മികച്ച മട്ടാണ്. ഇന്ന് ADGP വന്ന് നിങ്ങൾ മാധ്യമപ്രവർത്തകരെ ചോദിച്ചപ്പോൾ എന്താണ് അദ്ദേഹം പറഞ്ഞത്? എന്തെങ്കിലും ഒരു പുതിയ വാർത്ത
സുബൈറിനെ ആക്രമിച്ച പ്രതികളെ കുറിച്ചിട്ട് എന്തെങ്കിലും സൂചനകൾ എന്തെങ്കിലും പറയാനായിട്ട് എ ഡി ജി പിക്ക് സാധിച്ചോ? മറിച്ച് അദ്ദേഹം പറഞ്ഞത് ശ്രീനിവാസിന്റെ പ്രതികളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണങ്ങളാണ് നടക്കുന്നത്, വ്യാപകമായിട്ടുള്ള റെയ്ഡുകൾ നടക്കുന്നു എസ് ടി പി യുടെയും പോപ്പുലർ ഫ്രണ്ടിന്റെയും പ്രവർത്തകർ. എസ് ടി പി ഈ വിഷയവുമായി യാതൊരു ബന്ധമില്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞതാണ്. എന്തുകൊണ്ടാണ് എസ് ടി പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസ് പോലീസ് റെയ്ഡ് ചെയ്തത്? എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ജനങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്ന ഈ ഓഫീസിൽ അവർ റെയ്ഡ് ചെയ്തിട്ട് എന്താണ് പിടിച്ചെടുത്തത്? ആർ എസ് എസിന്റെ കാര്യാലയം പോലീസ് റെയ്ഡ് ചെയ്തിട്ടുണ്ടോ? ബി ജെ പിയുടെ ജില്ലാ കാര്യാലയം പോലീസ് റെയ്ഡ് ചെയ്തിട്ടുണ്ടോ? പോലീസ് കേരളത്തിൽ ഇത് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടതാണ്. അപ്പൊ ഏകപക്ഷീയമായിട്ടുള്ള അന്വേഷണമാണ് വിജയ് സാക്കറിന്റെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ആലപ്പുഴയിൽ ഷാന്റെ കേസിലും നടന്നിട്ടുള്ളത്. അവിടെ ആ കേസ് അട്ടിമറിച്ച വിജയ് സാക്കറെ പാലക്കാട് വന്നിട്ട് ഈ കേസ് അട്ടിമറിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ആർ എസ് എസിന് വേണ്ടി തിരക്കഥ തയ്യാറാക്കാനുള്ള ഒരു ഏജന്റായിട്ട് ഇദ്ദേഹം മാറിയിരിക്കുന്നു. വളരെ കൃത്യമാണ്. അതുകൊണ്ടാണ് ഇത് ഞങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നത്, ഇത് ഏകപക്ഷീയമാണ്. എസ് ടി പിയുടെ പ്രവർത്തകരെ അനധികൃതമായിട്ട് കസ്റ്റഡിയിൽ വെക്കുന്നത് മൂന്നോ നാലോ ദിവസം, ഞങ്ങൾ പ്രവർത്തകരുടെ വീട്ടിൽ വന്നിട്ട് സ്ത്രീകളോട് വളരെ മോശമായ രീതിയിലാണ് പോലീസ് പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. വളരെ മ്ലേച്ഛമായ രീതിയിൽ രാവും പകലും നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട് കേട്ടാറക്കുന്ന ഭാഷയിലാണ് കേരളത്തിലെ സാംസ്കാരിക കേരളത്തിന്റെ പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങൾ ഏകദേശം 50 പ്രവർത്തകര് പോലീസ് കസ്റ്റഡിയിലുണ്ട്. 55 പേര് പോലീസ് കസ്റ്റഡിയിലുണ്ട്. പിടിക്കപ്പെട്ട പലവരെയും മർദ്ദിച്ചിട്ടുണ്ട്, പലവരും വിട്ടയച്ചിട്ടുണ്ട്. അവർ ഒരു കേസിന്റെ ഭാഗമായിട്ട് ആളുകളെ വിളിപ്പിക്കുകയും ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്യും, അത് സ്വാഭാവികമാണ്. പക്ഷെ അതല്ല ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ അതുകൊണ്ടാണ് എസ് ടി പി പ്രതിഷേധമായി ഇന്ന് വളരെ അടിയന്തരമായിട്ട് പത്രസമ്മേളനം വിളിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചത്. നാളെ ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ആളുകൾ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് ഈ ഓഫീസ് സന്ദർശിക്കുകയും ഈ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നാളെ സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് ഭാവി പരിപാടികൾ തീരുമാനിക്കും. ജില്ലാധ്യക്ഷനോട് ഈ പാർട്ടി ഓഫീസ് എന്തൊക്കെ രേഖകളാണ് പിടിച്ചതെന്ന് അദ്ദേഹം പറയും. വളരെ കൃത്യമായി ഇവിടെ ഒരു പരിശോധന നടത്തി. യാതൊന്നും തന്നെ ഈ ഓഫീസിൽ നിന്ന് കിട്ടിയിട്ടില്ല എന്നുള്ളത് രേഖ മൂലം എഴുതി തന്നുകൊണ്ടാണ് പോലീസ് ഓഫീസർമാർ പുറത്തുപോയിട്ടുള്ളത്. പക്ഷെ അതിനുശേഷം വരുന്ന വിവിധ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ തെറ്റായ രീതിയിലാണ് അത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അവരെഴുത്തുന്ന രേഖ എന്തുകൊണ്ടാണ് ലിസ്റ്റുണ്ട്, ഇവിടെ ലിസ്റ്റുണ്ട്. അതിപ്പോ തന്നെ എന്താണ് പബ്ലിക്കായിട്ട് ഞങ്ങൾ ഔട്ട് ചെയ്താണ്, പക്ഷെ ഞങ്ങളുടെ പ്രവർത്തകരെ വീട്ടിൽ കയറിയിട്ട് ആ പ്രവർത്തകരോട് ആധാരം എടുത്തുകൊണ്ട് പോയിട്ടുണ്ട് പോലീസ്. ആധാരം, ആധാർ, തിരിച്ചറിയൽ കാർഡ് പോലീസ് എന്തിനാണ്? കേരള പോലീസിന്റെ എന്തിനാണ് ഞങ്ങളുടെ പ്രവർത്തകരുടെ വീട് ആധാരം? ഒരു സ്ഥലത്തും ഒരു ഗേറ്റ് കേൾവി പോലും ഇല്ലാത്ത കേരളത്തിൽ ആദ്യമായിട്ടല്ലല്ലോ ഒരു കൊലപാതകം നടക്കുന്നത്. പാലക്കാട് ജില്ല ആദ്യമായിട്ടൊന്നുമല്ലല്ലോ കേരളത്തിൽ കൊലപാതകങ്ങൾ നടക്കുന്നത്. ആധാരം തേടിപ്പോകുന്ന പോലീസ്. അപ്പൊ ഇതിന്റെ ഉദ്ദേശം പ്രതികളെ പിടിക്കാം എന്നുള്ളതല്ല. പോലീസ് ഈ സുബൈറിന്റെ കേസുമായി ബന്ധപ്പെട്ട് സജിത്ത് കൊല്ലപ്പെട്ടു, സജിത്തിന്റെ അടുത്ത സുഹൃത്തായിരുന്നു ഇതിൽ പിടിക്കപ്പെട്ട ആളുകൾ. സ്വാഭാവികമായിട്ട് ആ ഒരു സുഹൃത്തിന് വേണ്ടി ചെയ്തു എന്നുള്ള രൂപത്തിലാണ് പോലീസ് അതിനെ വിലയിരുത്തുന്നത്. അതായത് ആർ എസ് എസ് രക്ഷിക്കാൻ വേണ്ടിയാണ് നമ്മൾ പറയുന്നത്. കേരളത്തിലെ ആർ എസ് എസിന്റെ കൊലപാതകത്തിന്റെ ചരിത്രം പഠിച്ച ആരെങ്കിലും ഏതെങ്കിലും ഒരു മാധ്യമപ്രവർത്തകനാണ് തോന്നുന്നുണ്ടോ? ആർ എസ് എസ് എന്ന് പറയുന്നത് ഇന്ത്യയില് 1925 മുതൽ പ്രവർത്തിക്കുന്ന ലോകത്തെ തന്നെ ലക്ഷണമൊപ്പം ഭീകര പ്രസ്ഥാനമാണ്. ആയിരക്കണക്കിന് കലാപങ്ങൾ നടത്തി കബന്ധങ്ങൾക്ക് മീതെ ചോരച്ചാലുകൾക്ക് മീതെ കടന്നു വന്നവരാണ്. അത് തിരിച്ചറിഞ്ഞ കേരളത്തിലെ മാധ്യമ പ്രവർത്തകരായ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട് അതൊരു പ്രതികാര കൊല അയാളുടെ സുഹൃത്തുക്കൾ ചെയ്തതാണ്?
പ്രതികാരം ഉണ്ടാവുന്നത് പോലീസ് ഉണ്ടാക്കുന്ന തിരക്കഥ.